വടകര എം എൽ എ കെ കെ രമയ്ക്ക് മുന്നിൽ പിണറായി ചൂടുന്നു. രമയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പിണറായിക്ക് എന്താണ് മടി? ഇത്തരം സംശയങ്ങളാണ് ഇപ്പോൾ കെ കെ രമയ്ക്കുള്ളത്. പിണറായി വിജയനെതിരെ അവകാശ ലംഘനത്തിന് കെ കെ രമ നോട്ടീസ് നൽകിയിരിക്കുന്നു. കാരണം സഭയിൽ രമയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ പിണറായി ഒഴിഞ്ഞുമാറുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകി വടകര എം എൽ എ കെ കെ രമ. നിയമസഭയിൽ തന്റെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകുന്നില്ല എന്ന് കാണിച്ചാണ് രമ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയത്. നിയമസഭയിൽ മുഖ്യമന്ത്രിയോട് ചോദ്യവുമായി രമ നേരിട്ട് എത്തിയാലും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് പകരം മറ്റാരെയെങ്കിലും മറുപടി നൽകാൻ ഏൽപ്പിക്കുകയാണ്. ദത്തു വിഷയത്തിലും ഇത് തന്നെ സംഭവിച്ചു. ഈ സാഹചര്യത്തിലാണ് രമ തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. യു എ പി എ കേസ് സംബന്ധിച്ച തന്റെ ചോദ്യത്തിന് മറുപടി നൽകിയില്ല എന്നും മറ്റ് എം എൽ എമാർക്ക് ഇത് സംബന്ധിച്ച് പല ഘട്ടങ്ങളിലും മറുപടി നൽകിയ സാഹചര്യം ഉണ്ടായി എന്നും ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർക്ക് രമ നോട്ടീസ് നൽകിയത്. കേരളത്തിലെ വിവിധ യു എ പി എ കേസുകളുമായി ബന്ധപ്പെട്ട് കെ കെ രമ ചോദിച്ച വസ്തുതാപരമായ ചോദ്യങ്ങളുണ്ടായിരുന്നു. ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെടുന്നതും പ്രത്യേക കോടതികളുടെ പരിഗണനയിൽ ഇരിക്കുന്നതുമായ കേസിലെ പ്രതികളുടെ വിവരങ്ങൾ നൽകാനാകില്ല എന്നായിരുന്നു പിണറായി നൽകിയ മറുപടി. അതേസമയം നിയമസഭയിൽ ഒരംഗം നക്ഷത്ര ചിഹ്നമിടാതെ ചോദിച്ച ചോദ്യങ്ങൾക്കാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രി മറുപടി നിഷേധിച്ചത്. ഇത് വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലയളവിൽ എത്ര പേർക്കെതിരെയാണ് കേരളത്തിൽ യു എ പി എ നിയമപ്രകാരം പോലീസ് കേസെടുത്തിട്ടുള്ളത്? ഇവരുടെ പേര് വിവരങ്ങൾ, ചുമത്തപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ വിശദാംശങ്ങൾ, കേരളത്തിൽ നിലവിൽ യു എ പി എ കേസുമായി ബന്ധപ്പെട്ട വിചാരണ തടവുകാരായി കഴിയുന്നവരുടെ എണ്ണം എത്രയാണ്, അവരുടെ പേരിൽ ചുമത്തപ്പെട്ട കേസുകളുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഇവർ ഓരോരുത്തരും ഇതിനോടകം അനുഭവിച്ച ജയിൽവാസത്തിന്റെ കാലാവധി, ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങളാണ് കെ കെ രമ ചോദിച്ചത്. ഇതേ ചോദ്യം ഉന്നയിച്ച മറ്റ് എം എൽ എമാർക്ക് ജില്ല തിരിച്ച് മുഖ്യമന്ത്രി മറുപടി നൽകിയെന്ന് രമ ആരോപിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ യു എ പി എ കേസുകളുടെ വിശദാംശങ്ങൾ 2017 ഫെബ്രുവരിയിൽ പി ടി എ റഹീമിനും 2017 മെയ്യിൽ പി ജയരാജനും നൽകി. 2017 ഏപ്രിലിൽ മുല്ലക്കര രത്നാകരന്റെ ചോദ്യത്തിനും എൻ എ നെല്ലിക്കുന്നിന്റെ ചോദ്യത്തിനും യു എ പി എ വിചാരണ തടവുകാരുടെ എണ്ണം നൽകി. 2017 മെയ്യിൽ പി കെ ബഷീറിന് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ യു എ പി എ കേസുകളുടെ വിശദാംശം ജില്ല തിരിച്ചു നൽകി. 2019 ജൂണിൽ പി ടി റഹീമിന്റെ ചോദ്യത്തിന് പഴയ സർക്കാരിന്റെ കാലത്തെ യു എ പി എ കേസുകൾ ഈ സർക്കാർ വേണ്ട എന്ന് വെച്ചതിന്റെ കാരണങ്ങൾ എന്താണെന്നുള്ള വിശദാംശങ്ങൾ നൽകി. 2020 മാർച്ചിൽ ലീഗ് എം എൽ എമാരുടെ ചോദ്യത്തിന് പന്തീരാങ്കാവ് കേസ് സംബന്ധിച്ചും 2021 മാർച്ചിൽ എ പി അനിൽകുമാറിന്റെ ചോദ്യത്തിന് ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് യു എ പി എ ചുമത്തിയ കേസുകളുടെ എണ്ണം സംബന്ധിച്ചും മറുപടി നൽകിയത് രമ തന്റെ അവകാശ ലംഘന നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ കേരള നിയമസഭയിൽ 2017 മെയ് 10 2011 ജൂൺ മാസം മുതൽ 2016 മെയ് മാസം വരെ കേരളത്തിൽ യു എ പി എ നിയമപ്രകാരം എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ജില്ല തിരിച്ചുള്ള കണക്കുകൾ ലഭ്യമാക്കാമോ എന്ന ഇ പി ജയരാജന്റെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൃത്യമായ മറുപടി നൽകിയിരുന്നു. ഇവർക്കെല്ലാം വ്യക്തമായ മറുപടി കൊടുക്കുമ്പോൾ രമയുടെ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കാതെയോ അല്ലെങ്കിൽ രമയുടെ ചോദ്യങ്ങൾക്ക് മറ്റാരെങ്കിലും ഒക്കെയോ ഒരു മറുപടി കൊടുക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അവകാശ ലംഘന നോട്ടീസുമായി കെ കെ രമ മുന്നോട്ട് വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കർമാനുസ്.